കുഞ്ഞേടത്തി. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തു പൊട്ടും. ഈറൻ മുടിയിലെള്ളെണ്ണ മണം ചില നേരമത്തുമ്പത്തുരു പോകും. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിട്ടു മാറോടു ചേർത്തിട്ടു മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്തെന്നുമേറെ ഇഷ്ടം. ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. എന്തിനീ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്. എന്തിനീ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്. എന്തിനീ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ. അണ്ണാർ കണ്ണനും മണ്ണു ചുമന്നതും കുഞ്ഞിത്തത്ത പയറു വറുത്തതും ആയർ പെണ്ണിൻ്റെ പാൽക്കുടം തൂകിയോരായിരം തുമ്പപ്പു മണ്ണിലുതിർന്നതും പാവം തെച്ചിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കാർമുകിൽ കാവടി തുള്ളി ഉറഞ്ഞിട്ടു നീർ പെയ്തു താഴെ തളർന്നേ വീണതും നക്ഷത്രപ്പാടത്തു കൊയ്ത്തിന്നാരോ പുത്തൻ പൊന്നരി വാളുമായി വന്നതും പയ്യെ പയ്യെ പകൽ കിളി കൂടുവിട്ടയ്യ വെള്ളി തൂവൽ കുടഞ്ഞതും കാക്ക ഇരുന്നു വിളിച്ചതും കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവെയിലെങ്ങോ വെള്ളം കുടിക്കുവാൻ പെട്ടെന്നു പോയി തിരികെ വരുന്നതും കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. ഒക്കത്തെടുത്തു നടന്നു കുഞ്ഞേടത്തിയൊക്കെയും ഉണ്ണിയെ കാട്ടുന്നു. ഒക്കെയും ഉണ്ണിയെ കാട്ടുന്നു. ഒക്കത്തെടുത്തു നടന്നു കുഞ്ഞേടത്തിയൊക്കെയും ഉണ്ണിയെ കാട്ടുന്നു. ഒരു നാളങ്ങനെ പുഴ കണ്ടു കുഞ്ഞു തിരകളതിന്മാറിലാടുന്നു. പാൽനുരകളതിന്മാറിലുതിരുന്നു. തിരുതകൃതിയിലെങ്ങോ പായുന്നു. കുടിവച്ച മലയുടെ താഴ്വാരത്തീ നടിവച്ചടി വച്ചു വരികയത്രേ. കുടിവച്ച മലയുടെ താഴ്വാരത്തീ നടിവച്ചടി വച്ചു വരികയത്രേ. മക്കൾ വാഴുന്നിടം കാണാനാ കൊച്ചു മക്കളെ കാണാൻ വരികയത്രേ. മക്കൾ വാഴുന്നിടം കാണാനാ കൊച്ചു മക്കളെ കാണാൻ വരികയത്രേ. ഏതാണാ മക്കളെന്നുണ്ണി ചോദിക്കെ കുഞ്ഞേടത്തി തൻ മുഖം വാടുന്നു. തെല്ലിട പോകെ പറയുന്നു പുഴയ്ക്കെല്ലാരും മക്കളാണ്. തെല്ലിട പോകെ പറയുന്നു പുഴയ്ക്കെല്ലാരും മക്കളാണ്. നമ്മളും വിസ്മയമാർന്നുണ്ണി അമ്മയെ വിടകണ്ണാൽ കാണുന്നു. അമ്മയെ വിടകണ്ണാൽ കാണുന്നു. കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടൂഞ്ഞാലാട്ടുന്നോരമ്മ. ഉള്ളം കയ്യുമടക്കു നിവർത്തിയിട്ടുമ്മ കൊടുത്തിട്ടു ഇരു കുളിർത്തിട്ടുണ്ണീയുറങ്ങുന്നു താരാട്ടുപാടുന്ന കുഞ്ഞേടത്തിയെ പോലെ അമ്മയും ഇങ്ങനെയാണോ? കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടൂഞ്ഞാലാട്ടുന്നോരമ്മ. ഉള്ളം കയ്യുമടക്കു നിവർത്തിയിട്ടുമ്മ കൊടുത്തിട്ടു ഇരു കുളിർത്തിട്ടുണ്ണീയുറങ്ങുന്നു താരാട്ടുപാടുന്ന കുഞ്ഞേടത്തിയെ പോലെ അമ്മയും ഇങ്ങനെയാണോ? കുഞ്ഞേടത്തി തൻ കയ്യിൽ പിടിച്ചുകൊണ്ടുണ്ണി പുഴയിലിറങ്ങുന്നു. അത്തെളി നീറ്റിലെന്നാദ്യം തൊട്ടപ്പോൾ ഇക്കിളി തേൻ കുളിർമയ്യാകെ. അത്തെളി നീറ്റിലെന്നാദ്യം തൊട്ടപ്പോൾ ഇക്കിളി തേൻ കുളിർമയ്യാകെ. ഇത്തിരി കുറുവര വൃത്തങ്ങൾ നീറ്റിൽ പൊട്ടി വീരിയുന്നു മായുന്നു. മീതെ തൊട്ടു തൊടാതെ പറന്നു പോം ഏതോ പക്ഷിയെ കാണുന്നു.
താഴെയൊരു തള്ള മീനുണ്ടതിൻ പിമ്പെ താളത്തിൽ തത്തുന്നു കുഞ്ഞുങ്ങൾ. താഴെയൊരു തള്ള മീനുണ്ടതിൻ പിമ്പെ താളത്തിൽ തത്തുന്നു കുഞ്ഞുങ്ങൾ. പുഴയിലിറങ്ങുവാൻ മോഹമായുണ്ണിക്ക് പുഴയിൽ നീന്തി കുളിക്കേണം. പുഴയെ കെട്ടിപ്പിടിച്ചു കിടന്നമ്മ കുളിരിൽ മുങ്ങിയുറങ്ങേണം. പുഴയിലിറങ്ങുവാൻ മോഹമായുണ്ണിക്ക് പുഴയിൽ നീന്തി കുളിക്കേണം. പുഴയെ കെട്ടിപ്പിടിച്ചു കിടന്നമ്മ കുളിരിൽ മുങ്ങിയുറങ്ങേണം. കുഞ്ഞേടത്തി വിലക്കുമ്പോഴാ കുഞ്ഞുമിഴികൾ നിറയുന്നു, കുഞ്ഞുമിഴികൾ നിറയുന്നു. കൈക്കു പിടിച്ചു കരക്കു കയറ്റി കൈകാൽ തോർത്തിച്ചെടുത്തു നടക്കെ അരുതരുതുണ്ണീ എന്നല്ലാതൊന്നും ഉരിയാടിലെന്നു കുഞ്ഞേടത്തി. കൈക്കു പിടിച്ചു കരക്കു കയറ്റി കൈകാൽ തോർത്തിച്ചെടുത്തു നടക്കെ അരുതരുതുണ്ണീ എന്നല്ലാതൊന്നും ഉരിയാടിലെന്നു കുഞ്ഞേടത്തി. ഉണ്ണിക്കിനാവിലും പിന്നെ പലകുറി കുഞ്ഞേടത്തി തൻ കൈക്കു പിടിച്ചും ചെന്നു പുഴയിലെന്നാലും ഇറങ്ങി ചെല്ലാനായിലാഴത്തിൽ. ഉണ്ണിക്കിനാവിലും പിന്നെ പലകുറി കുഞ്ഞേടത്തി തൻ കൈക്കു പിടിച്ചും ചെന്നു പുഴയിലെന്നാലും ഇറങ്ങി ചെല്ലാനായിലാഴത്തിൽ. ഉണ്ണിക്കെന്നാലും പിണക്കമില്ല, കുഞ്ഞേടത്തി വെറും പാവം. ഉണ്ണിക്കെന്നാലും പിണക്കമില്ല, കുഞ്ഞേടത്തി വെറും പാവം. ആകെ തളർന്നു കിടക്കും തന്നച്ഛനെ ആരേ താങ്ങുന്നു കുഞ്ഞേടത്തി. ആകെ തളർന്നു കിടക്കും തന്നച്ഛനെ ആരേ താങ്ങുന്നു കുഞ്ഞേടത്തി. ഓണം വിഷുവിനും ആണ്ടിയിലിരുകുറി ഓടി വന്നോടിപ്പോം വല്യേട്ടൻ. കള്ളനെ പോലെ പതുങ്ങിക്കടന്നവൻ ഉള്ളതു വല്ലതും വാരിക്കഴിച്ചുപോം. രണ്ടാമത്തേട്ടനെ കണ്ടെന്നതാരോടും മിണ്ടരുതെന്നോതും കുഞ്ഞേടത്തി. കള്ളനെ പോലെ പതുങ്ങിക്കടന്നു വന്നുള്ളതു വല്ലതും വാരിക്കഴിച്ചുപോം. രണ്ടാമത്തേട്ടനെ കണ്ടെന്നതാരോടും മിണ്ടരുതെന്നോതും കുഞ്ഞേടത്തി. ഒറ്റക്കടുപ്പിൽ തീയൂതുന്നു വെക്കുന്നു ഒക്കെ അറിയുവാൻ ഉണ്ണി മാത്രം. ഒറ്റക്കിരുന്നു കരയുമ്പോൾ ആ കണ്ണീർ ഒപ്പുവാൻ ഉണ്ടൊരാളുണ്ണി മാത്രം. എന്തേ കുഞ്ഞേടത്തി ഇത്രയോർക്കാൻ, എന്തേ ഓർത്തു മിഴി നിറയ്ക്കാൻ? ഒന്നുമറിയില്ലീ ഉണ്ണിക്കെങ്കിലും ഒന്നറിയാം പാവം കുഞ്ഞേടത്തി. എന്തേ കുഞ്ഞേടത്തി ഇത്രയോർക്കാൻ, എന്തേ ഓർത്തു മിഴി നിറയ്ക്കാൻ? ഒന്നുമറിയില്ലീ ഉണ്ണിക്കെങ്കിലും ഒന്നറിയാം പാവം കുഞ്ഞേടത്തി. അക്കൈ മുറുകെ പിടിച്ചുകൊണ്ടേ പുഴ വക്കത്തു ചെന്നങ്ങു നിൽക്കുമ്പോൾ ഒന്നാ പുഴയിലിറങ്ങി കുളിക്കുവാൻ ഉണ്ണിക്കു പൂതി വളരുന്നു. അരുതരുതെന്നു വിലക്കുകയല്ലാതെ ഉരിയാടിയിലൊന്നും കുഞ്ഞേടത്തി. അരുതരുതെന്നു വിലക്കുകയല്ലാതെ ഉരിയാടിയിലൊന്നും കുഞ്ഞേടത്തി. എന്നാൽ ഒരു രാത്രി ഉണ്ണിയും അച്ഛനും ഒന്നുമറിയാതുറങ്ങുമ്പോൾ എന്തിനാ പുഴയുടെ ആഴത്തിൽ കുഞ്ഞേടത്തി ഒറ്റക്കിറങ്ങിപ്പോയി? എന്തിനാ പുഴയുടെ ആഴത്തിൽ കുഞ്ഞേടത്തി ഒറ്റക്കിറങ്ങിപ്പോയി? ഉണ്ണിയെ കൂടാതെ കൂട്ടുവിളിക്കാതെ കുഞ്ഞേടത്തി ഇറങ്ങിപ്പോയി. ഉണ്ണിയെ കൂടാതെ കൂട്ടുവിളിക്കാതെ കുഞ്ഞേടത്തി ഇറങ്ങിപ്പോയി. അച്ഛൻ കട്ടിലിൽ ഉണരാതുറങ്ങുന്നു, മുറ്റത്താളുകൾ കൂടുന്നു. അച്ഛൻ കട്ടിലിൽ ഉണരാതുറങ്ങുന്നു, മുറ്റത്താളുകൾ കൂടുന്നു. ഒന്നുമറിയാതെ ഉണ്ണി മിഴിക്കുമ്പോൾ ഒന്നുണ്ടു കാതിൽ കേൾക്കുന്നു. കുഞ്ഞേടത്തിതൻ കുഞ്ഞിവയറ്റിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ. കുഞ്ഞേടത്തിതൻ കുഞ്ഞിവയറ്റിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നാലുമേറെ ഇഷ്ടം. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം.